നമസ്കാരം. ചുമ ഏവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. രാത്രി സമയങ്ങളിൽ കുഞ്ഞുങ്ങളായാലും വലിയവരും ഈ ചുമ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. രാത്രി സമയത്താണ് ഏറ്റവും കൂടുതൽ ചുമ ഉണ്ടാക്കുന്നത്. അപ്പം ചുമ വളരെ വേഗത്തിൽ മാറാൻ ധാരാളം മരുന്നുകളും മറ്റും നമുക്ക് നിലവിലുണ്ട്. ഇംഗ്ലീഷ് മെഡിസിനും ആയുർവേദവും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പണച്ചെലവ് തന്നെ ഇല്ലാതെ വളരെ വേഗത്തിൽ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സംവിധാനമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ചുമയ്ക്ക് ഏറ്റവും ഉത്തമമായ ഔഷധങ്ങളിൽ ചേർക്കുന്നത് പ്രധാന സാധനം കുരുമുളകാണ്. കുരുമുളകിന് വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ വിദേശീയരുടെ ഒരു ആധിപത്യം തന്നെ ഉണ്ടായത്. കറുത്ത സ്വർണത്തിന് വേണ്ടിയായിരുന്നു. കുരുമുളകാണ് നമുക്ക് ഏറ്റവും നല്ലതായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധം. കുരുമുളക് പാചകത്തിനും മറ്റും ഉപയോഗിക്കുമെങ്കിലും ഔഷധമായിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത്. അത് മലയാളികൾക്ക് ഏവർക്കും അറിയുന്നുള്ളതാണ്. ഈ മറ്റ് മെഡിസിനുകളൊക്കെ വാങ്ങുന്ന സമയത്ത്, ഈ ചുമ നിവാരണികളെല്ലാം വാങ്ങുന്ന സമയത്ത് അതിനടങ്ങിയിരിക്കുന്ന പല മൂലകങ്ങളും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമൊക്കെ ദോഷമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഈ മെഡിസിൻ നമ്മൾ ഈ കഴിക്കുന്ന ഇത് കുരുമുളകാണ് നമ്മൾ കഴിക്കുന്നത്. ഈ കുരുമുളക് കുട്ടികൾക്ക് അത്ര നല്ലതല്ല. കാരണം വേറൊന്നുമല്ല, വളരെ ഉത്തമമാണ്. ഈ എരിവ് അവർക്ക് പിടിക്കത്തില്ല. അപ്പോൾ അതിന് ഇത് ഒരു പഞ്ചസാരയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ പഞ്ചസാര വീണ്ടും അത് ചുമയ്ക്ക് കാരണമാകും. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത് മറ്റ് മെഡിസിനുകളിലോട്ട് പോവുക വലിയവർക്കുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിന് പ്രധാനമായിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. വെറും ഒരു ചൂടുവെള്ളം നമ്മൾ കൂടുതൽ സമയം ചൂടുവെള്ളം കുടിക്കുന്നത് ചുമയ്ക്ക് വളരെ നല്ലതാണ്. ഇപ്പം ഞങ്ങൾ ഈ ഗൾഫ് നാടുകളിലെല്ലാം ഇപ്പോൾ ഈ കൊറോണ ഭീതിയൊക്കെ ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ എല്ലാവരും ഈ തണുത്ത വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരുന്നവരാണ്. എങ്കിലും ഇപ്പോൾ എല്ലാവരും ചൂടുവെള്ളത്തിലോട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഈ ഒരു ഇതൊക്കെ ഈ മഹാമാരി ഒന്ന് പിടിച്ചു നിർത്താൻ തന്നെ സഹായിച്ചത് ഇത്തരം ഔഷധങ്ങളാണ്. ചൂടുവെള്ളം മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല, അതുകൊണ്ടാവാം. ചൂടുവെള്ളം ഒരു ദിവസം കൂടുതലും ചൂടുവെള്ളം ഉപയോഗിക്കുക. ഈ ചുമയുള്ള സമയങ്ങളിൽ കഴിവതും ചൂടുവെള്ളം. ഈ ചൂടുവെള്ളം കഴിക്കുന്നതോടൊപ്പം തന്നെ ഒരല്പം കുരുമുളകും നമുക്ക് ഒരു 2-3 കണ്ടല്ലോ 2-3 കുരുമുളക് എടുക്കുക. അപ്പോൾ അതങ്ങ് ചവച്ച് തിന്നാൽ മതിയാവും. ഇത് ആദ്യം പലവർക്കും ഇതൊരു എരിവായിട്ട് തോന്നുമെങ്കിലും കാലക്രമേണ 2-3 ദിവസം ആകുമ്പോൾ സമയത്ത് 1-2 പ്രാവശ്യം കഴിച്ചു തുടങ്ങുമ്പോൾ ഇതൊരു കുരുമുളക് വലിയൊരു ബുദ്ധിമുട്ടല്ലാതായി മാറും. കുരുമുളകിനോടൊപ്പം തന്നെ ചൂടുവെള്ളവും കുടിക്കുന്നത് വളരെ ഔഷധ ഗുണമുള്ളൊരു കാര്യമാണ്. ഈ തൊണ്ടയ്ക്കുണ്ടാകുന്ന മറ്റ് പല ഇൻഫെക്ഷനുകളും കുരുമുളകൊരു അണുനാശിനി പോലെ പ്രവർത്തിച്ചും തൊണ്ടയുടെ ആ ഒരു അടപ്പും ഇതും വേദനയൊക്കെ മാറ്റുന്നതിനും ഈ കുരുമുളക് സഹായിക്കും. അപ്പം കുരുമുളക് എന്ന് പറയുന്നത് ഒരു ചെറിയ കുരു മാത്രമല്ല, അത് വളരെ ഔഷധ ഗുണമുള്ള ഒരു വസ്തു കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ചുമ വരുന്ന സമയത്ത് കൂടുതലും കുരുമുളക് ഉപയോഗിക്കുക. കുരുമുളക്, ചൂടുവെള്ളം, ഇത് രണ്ടും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ വളരെ മികച്ചതാണ്. കുട്ടികൾക്ക് എരിവ് കൂടുതലാണ്, അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. വലിയവർക്ക് ഏവർക്കും ഈ മറ്റ് മെഡിസിനുകളിൽ നിന്ന് വളരെ ഉത്തമം കുരുമുളക് തന്നെയാണ്. കുരുമുളക് എടുക്കുക, കുരുമുളക് ചവച്ചരയ്ക്കുക, ഒപ്പം അല്പം ചൂടുവെള്ളവും കുടിക്കുക. ദിവസവും ചൂടുവെള്ളം ഈ സമയങ്ങളിൽ കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ മാറ്റി വരാം. അതുവരെ നന്ദി, നമസ്കാരം.